ഹലോ, പീക്കീസ് ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കംഫർട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാനാണ്. മഴക്കാലത്തൊക്കെയാണ് എല്ലാവർക്കും കംഫർട്ടിൻ്റെ ആവശ്യം വരുന്നത്. തുണിയൊക്കെ കഴുകിയിട്ടിട്ട് ഉണങ്ങാണ്ടിരിക്കുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ മണം മാറാനായിട്ടാണ് നമ്മൾ കംഫർട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കംഫർട്ട് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വെള്ള നിറത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് കാണുന്നതാണ് ആ കംഫർട്ട് ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഇത് അതിൻ്റെ സ്മെല്ലാണ്, 1/2 കിലോ. ഇനി ഈ ക്രീം നിറത്തിൽ ഈ കാണുന്നതാണ് EN ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിക്വിഡാണ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സ്മെല്ല് നമ്മുടെ ഡ്രസ്സിൽ പിടിച്ച് നിർത്താനായിട്ട് സഹായിക്കുന്നത് ഈ EN ക്യാപ്പ് എന്ന് പറയുന്ന ലിക്വിഡാണ് കേട്ടോ. പിന്നെ ബ്ലൂ കളറുമാണ് ചേർക്കുന്നത്. നമ്മൾ സാധാരണ സോപ്പിലും ഷാമ്പൂലൊക്കെ ചേർത്ത് കൊടുക്കണ ആ ഒരു കളർ ഉണ്ടല്ലോ, അത് തന്നെയാണ് കോസ്മെറ്റിക്സിലൊക്കെ ഉപയോഗിക്കുന്ന ആ കളർ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 1/2 കിലോ കംഫർട്ടിൻ്റെ ആ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ വൈറ്റ് കളറിലുള്ള ഫ്ലാക്സ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ 9 ലിറ്റർ കംഫർട്ടാണ്. 1/2 കിലോനുണ്ട് നമുക്ക് 9 ലിറ്റർ കംഫർട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സാധാ പച്ചവെള്ളം നമ്മൾ കുടിക്കാനൊക്കെ എടുക്കുന്ന വെള്ളം തന്നെയാണ് ഈ കംഫർട്ട് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഈ വീഡിയോയിൽ ചില ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഓണാണെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്, പക്ഷേ നോക്കിയപ്പോൾ വീഡിയോ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവണ പോലെ തന്നെ പറഞ്ഞു തരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടോളൂ കേട്ടോ. 9 ലിറ്റർ പച്ചവെള്ളം നമ്മൾ ഒരു വലിയ പാത്രത്തിൽ തിളപ്പിക്കുക. അത് നല്ലോണം തിളച്ചിട്ട് ആ വൈറ്റ് കളറിലുള്ള ഫ്ലാക്സ് അതിലിട്ടിട്ട് നല്ല പോലെ ഇളക്കണം. ചിലവരൊക്കെ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്ലാക്സ് ഇട്ടിട്ട് ആ വൈറ്റ് കളറിലുള്ള പീസുകൾ ഇട്ടിട്ട് ഇളക്കണത്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ചെറുതായിട്ട് തരിതരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫ് ആക്കുന്നതിന് മുമ്പ് തന്നെ തിളക്കണോട് കൂടിയിട്ട് തന്നെ നമ്മൾ ആ ഫ്ലാക്സ് ഇട്ടിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാതെ തന്നെ ഇളക്കി കൊടുക്കുക. നല്ല പോലെ അത് പാകമാകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ കയ്യിലൊന്ന് തരിതരിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോയെന്ന് നോക്കുക. ആ തരിതരി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ ഇളക്കണം. നല്ല പാല് പോലെ ആവുമ്പോൾ അത് ഓഫ് ചെയ്യാം. ഇനി അത് നല്ല പോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒരു ദിവസം രാത്രി മുഴുവനും ഇരുന്നോട്ടെ. പിറ്റേ ദിവസത്തേക്ക് നല്ല പോലെ തണുത്തതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒരു രാത്രി മുഴുവനും അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളതിലേക്ക് സ്മെല്ലും EN ക്യാപ്പും അതിൽ കളറും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്ലൂ കളറിലുള്ള കംഫർട്ടാണ്. കളറ് ചേർത്ത് കൊടുക്കുമ്പോൾ നേരിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ പിടിച്ച പോലെ ഓരോ ഉണ്ടകളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. അത് ശരിക്കും അങ്ങോട്ട് അലിഞ്ഞ് ചേരില്ല. അപ്പോൾ കളറ് ചേർത്ത് കൊടുക്കാനായിട്ട് ഇത്തിരി ചൂടുവെള്ളം എടുക്കുക. അത് ഒരു പ്രത്യേക അളവൊന്നുമില്ല, നമുക്കൊരു 1/4 ഗ്ലാസോളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് കളറ് ചേർത്ത് ഒന്ന് ചാലിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ കംഫർട്ടിൻ്റെ ആ വൈറ്റ് കളറിലുള്ള മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കളർ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു നീല കളർ നമുക്ക് ഇഷ്ടമുള്ളൊരു കളറാവണത് വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഇല്ലാണ്ടാവും. അപ്പോൾ ഈ ഒരു കളറിൽ എടുത്താൽ മതിയാവും. നമുക്കറിയാമല്ലോ, കംഫർട്ടൊക്കെ മേടിക്കുമ്പോൾ ഒരു കളറ് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു കളറിൽ ചെയ്തെടുക്കുക. ഇനി ചേർക്കുന്നത് സ്മെല്ലാണ്. സ്മെല്ല് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നേരിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ചേർക്കേണ്ടത് EN ക്യാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്രീം കളറിലുള്ള ഒരു ലിക്വിഡാണ്. അത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ സ്മെല്ല് നമ്മൾ മുക്കണ തുണികളിലേക്ക് പിടിക്കാനായിട്ട്, ആ സ്മെല്ല് എപ്പോഴും തുണികളിൽ നിൽക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ലിക്വിഡാണ് ഈ EN ക്യാപ്പ് എന്ന് പറയണത്. EN ക്യാപ്പും അതെ നേരിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് മുകളിൽ പൊന്തി ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുക. അത് അലിഞ്ഞ് അതിൽ ചേരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കളർ ചെയ്തതുപോലെ തന്നെ ഒരു 1/4 ഗ്ലാസോളം ചൂടുവെള്ളത്തിൽ വേണം ഇത് ചാലിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം. അതിനുശേഷം അതിൽ ചെറുതായിട്ട് കളറൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്, കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഓരോ കുപ്പികളിലാക്കിയിട്ട് ഇതേപോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. കംഫർട്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.